പുറത്തു വരാൻ ഇത്രയും വൈകിയതിന്. അമ്മ മാപ്പ് പറയണ്ടേ നിന്നോട്? ഇത്രയും നാളും നീ കരഞ്ഞതിന്. പറയാനുള്ളതെല്ലാം പരസ്പരം അമ്മയും മോളും പറഞ്ഞു തീർക്ക്. മേഡം, ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. ഭഗവാൻ അയച്ചു തന്ന 2 പേര് എന്റെ മോളെ എന്നിലേക്ക് എത്തിക്കാൻ. അമൃത മേഡം, അതെ, അമ്മയ്ക്ക് മകൾക്കുമായിട്ട് കുറച്ച് സമയം നമുക്ക് വിട്ടുകൊടുക്കാം. നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം. വേണ്ട, നിങ്ങളും ഇവിടെ നിന്നോളൂ. ഏയ് നടക്കണേ മേഡം. അമ്മ പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. കുഞ്ഞുനാട് തൊട്ട് അമ്മയെക്കുറിച്ചൊരു ചിത്രം ഉണ്ടായിരുന്നു. ഒരു നിഴല് പോലെ. ഒന്നും തെളിയില്ല. ഇരുട്ടിൽ ആ നിഴലിനെ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഞാൻ കിടക്കാറുണ്ടായിരുന്നു, കരയാറുണ്ടായിരുന്നു. അമ്മ അനുഭവിച്ചതിനേക്കാളും വലുതായിരുന്നു നിന്റെ ദുഃഖം. അമ്മയ്ക്ക് അനാഥ എന്നുള്ള പേരില്ലായിരുന്നു, നിനക്കതുണ്ടായിരുന്നു. ഇനി എന്റെ മോൾ അനാഥയല്ല കേട്ടോ, ഞാനുണ്ട് എന്റെ മോക്ക്. പിന്നില്ലാതെ മുത്തശ്ശി എന്തിനാ അവരോട് വെല്ലുവിളിക്കാൻ പോയത്? മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞല്ലേ? മുത്തശ്ശിയുടെ വാക്യം കേട്ട് എടുത്ത് ചാടിയതാ ഞാൻ. എന്നിട്ടിപ്പ എന്തായി? അവരധിക സുഖമായിട്ട് വരുണ്ട കൂടെ ജീവിക്കുന്നുണ്ട്, ഞാൻ കിടക്കുന്നത് ജയിലിലും. എല്ലാം മുത്തശ്ശി കാരണം ഉണ്ടായതാ. നീ അത് പറയണോടി. അവസാനം എനിക്ക് ഈ കൂലിയെ കിട്ടുമെന്ന് അറിയായിരുന്നു. എനിക്ക് രാമനാമം ജപിച്ചോണ്ട് വീട്ടിൽ ഇരുന്നാ മതിയായിരുന്നു. നിന്നെ നന്നാക്കാനല്ലെങ്കിൽ ഞാനെന്തിനാ വയസ്സാം കാലത്ത് ഇങ്ങനെ ഇറങ്ങി തിരിച്ചത്? എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാലേ ദേ എന്നെ എന്റെ വഴിക്കങ്ങ് വിട്ടേക്ക്. നീ എന്താന്ന് വെച്ചാ കാണിച്ചു. പോട്ടെ മുത്തശ്ശി, തല്ലുകൊണ്ട ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു പോയതാ. അറിയാതെയൊന്നുമല്ല, മനസ്സിലിരിപ്പ് അത് തന്നെയാ. സോറി മുത്തശ്ശി, ക്ഷമിക്കേ മുത്തശ്ശി, പ്ലീസ്. മുത്തശ്ശി പ്ലീസ് എന്നോട് ക്ഷമിക്കേ. മോളെന്താ ഉറങ്ങാത്തെ? ഓർക്കം വരുന്നില്ല. ഇത് പുതിയ സ്ഥലമായതുകൊണ്ടായിരിക്കും. നാളെ നേരം വെളുക്കുമ്പോ നമുക്ക് ഈ സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെടും. നോക്ക്, എന്റെ മോള് പേടിക്കണ്ട. നിന്റെ നന്മയും ഭക്തിയും നിന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ. വെണ്ണിലാവേ വാടാத பூவே என் வாழ்வில் மீண்டும் எனையேன்ற தாயே கண்ணோடு இமையாய் சுகமான சுமையாய் இரு கையில் ஏந்தி தாலாட்டுவேனே காற்றோடு தலை கோதி நதியோடு தவழ்ந்து உயிரோடு உயிராக உறவாடும் அழகே பனியோடு விளையாடி மலரூஞ்சலாடி கரை வந்து தமிழ் பேசும் இரு கால் வெண்ணிலவே சிறகாக உன்னை நான் ஏந்தி செல்வேன் சினுங்காமல் உன்னை நான் பார்த்து கொள்வேன் ஒரு கோடி இன்பங்கள் உன்னை பார்த்த நொடியில் நான் வாழும் நாள் மட்டும் நீ எந்த மடியில் உன்னை ஈன்ற பொழுதிங்கு கடவுள் தன் முகம் ഞാൻ വാരി തരട്ടെ? അല്ല, അത് വേണ്ട. സാരമില്ല, ഞാൻ കുഴപ്പമില്ല. സാരമില്ല മോളെ. മകളുടെ പദവി തന്നില്ലേ,
അപ്പൊ അമ്മയ്ക്ക് ചില അവകാശങ്ങളൊക്കെ ഇല്ലേ? ദാ, കഴിക്കൂ. ആരാരിരാരോ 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 ആരാരിരോ